ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ കേരള പോലീസിൽ രാജ്യത്തെ ഒറ്റുകൊടുക്കുന്ന ചാരന്മാരുണ്ട് എന്നത് പുതിയ സംഭവമാണോ പുതിയ വാർത്തയാണോ അങ്ങനെ ഞെട്ടണമായിരുന്നെങ്കിൽ പച്ച വെളിച്ചം കണ്ടപ്പോൾ നമ്മൾ ഞെട്ടണമായിരുന്നു പോലീസ് ഉദ്യോഗസ്ഥരെല്ലാവരും കൂടി ഒരു വാട്സ്ആപ്പ് കൂട്ടായ്മ ഉണ്ടാക്കുന്നു അതിന്റെ പേരാണ് രസകരം പച്ച വെളിച്ചം സർക്കാരിൽ നിന്ന് ശമ്പളം വാങ്ങുന്ന ഉദ്യോഗസ്ഥരാണ് ഒരു മതതീവ്രവാദ സംഘടനയ്ക്കൊപ്പം നിന്ന് ഉദ്യോഗ രഹസ്യങ്ങൾ ചോർത്തി കൊടുക്കുന്നത് എങ്ങനെയുണ്ട് ഇത് ഈ നാട്ടിലെ നടക്കത്തുള്ളൂ കേട്ടോ പക്ഷേ ഒരു കാര്യമുണ്ട് ഈ നാട്ടിലും അധികം നടക്കില്ല നിലാവുണ്ടെന്ന് കരുതി നേരം വെളുക്കുവോളം കക്കരുത് അതാണ് കോഴിക്കങ്ങ് കൂവിയാ മതി നമ്മളല്ലേ മുറ്റമടിക്കേണ്ടത് എന്ന് പറയുന്നത് പോലെ നിങ്ങൾക്കതങ്ങ് ചെയ്താൽ മതി പച്ചവെളിച്ചക്കാരുടെ കയ്യിൽ നിന്നും പണം വാങ്ങി നാടിനെ ഒറ്റുകൊടുക്കാം പക്ഷേ രാജ്യത്തെ സുരക്ഷിതമാക്കേണ്ടത് ഓരോ പ്രതിനിധികളുടെയും ഓരോ പൗരന്മാരുടെയും സുരക്ഷിതത്വം ഉറപ്പുവരുത്തേണ്ടത് അതുക്കും മേലെയുള്ള അധികാരികളുണ്ടല്ലോ അപ്പോൾ അവർ പ്രവർത്തിക്കും ഇവിടെ ആരെയാണോ ആ സംരക്ഷണ ചുമതല ഏൽപ്പിച്ചത് അവര് തന്നെ വിളവു തിന്നുന്നു എന്ന ഒരു അവസ്ഥ വന്നപ്പോൾ കേന്ദ്രം നേരിട്ടെത്തി എന്തൊക്കെ 2 ലക്ഷത്തോളം ആളുകൾ PFI നിന്ന് സൈന്യത്തിലേക്ക് നുഴഞ്ഞു കയറിയിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമാണോ രാജ്യത്തെ തകർക്കാൻ അത് തന്നെ പോരെ ധാരാളം രാജ്യത്തെ കാർന്നു തിന്നുന്ന മാരകമായ വിഷസർപ്പങ്ങളായി ഇവർ വളർന്നപ്പോൾ ഇവരെ അട്ടപ്പട്ടലം പൂട്ടാൻ തീരുമാനിച്ചു കേന്ദ്രം ഇറങ്ങുന്നു ED അജിത് ഡോവലും സംഘവും ഒപ്പം കാരണം ഇവർ ചെറിയ മീനുകളല്ല അതുകൊണ്ട് തന്നെ ചെറിയ ഇരകളെ ഇട്ട് വലിയ മീനുകളെ പിടിക്കണമെങ്കിൽ സിംഹത്തിന്റെ മടയിലേക്ക് തന്നെ കയറണം അവർ മനസ്സിലാക്കി ദേശീയ നേതാക്കളെയും ജില്ലാ നേതാക്കളെയും പിന്നെ കല്ലെറിയാനും കൊല്ലാനും ഭീഷണിപ്പെടുത്താനും കൊലവിളിക്കാനും ഒക്കെ നടക്കുന്ന അനുയായികളെയും ഒക്കെ പൂട്ടി സംഘടനയും കട്ടപ്പുറത്തായി പിന്നെയുള്ളത് ഓഫീസുകളാണ് ഓഫീസുകളും സീലു വെച്ചു റീഡ് വെച്ചു പൂട്ടി റെഡി ചെയ്തു അപ്പോ അതിനകത്തുള്ള സാധനങ്ങൾ എടുക്കാൻ വേണ്ടിയിട്ട് തലങ്ങും വിലങ്ങും ആളുകൾ നടക്കുന്നുണ്ടെങ്കിലും രക്ഷയില്ലാതായി അപ്പൊ കേരള പോലീസ് ആയിരുന്നെങ്കിൽ നമുക്ക് എന്തെങ്കിലും ചെയ്യാറുണ്ട് ചിലപ്പോൾ നമ്മളെ ചുമ്മാ നോക്കി നിൽക്കുന്ന ബംഗാളി നോക്കിയാലും ഒന്ന് സല്യൂട്ട് അടിക്കേണ്ടി വരും കാരണം അത് ചിലപ്പോൾ അജിത് ഡോവലിന്റെ ആളുകളായിരിക്കും നമുക്കറിയില്ല മുൻകാല അനുഭവങ്ങൾ നമുക്ക് മനസ്സിലാക്കി തരുന്നത് അങ്ങനെ തന്നെയാണല്ലോ പാളിച്ചകൾ അനുഭവങ്ങൾ പോപ്പുലർ ഫ്രണ്ടിന്റെ പ്രവർത്തകരും ചാരന്മാരും ഉണ്ടെന്ന് തെളിഞ്ഞതോടെ കേന്ദ്ര അന്വേഷണ ഏജൻസികൾക്ക് വീണ്ടും പണിയായി പോപ്പുലർ ഫ്രണ്ടിന്റെ അടിവേര് പിഴുതെടുത്ത് വാരി വലിച്ചെറിഞ്ഞ കേന്ദ്ര ഏജൻസികൾ അവരെ അട്ടപടലം പൂട്ടാൻ തന്നെ ഇറങ്ങി തിരിച്ചിരിക്കുകയാണ് കേരളത്തിൽ ആഴത്തിൽ വേരൂന്നിയിട്ടുള്ള വർഗീയ വിധ്വംസക ശക്തികൾക്ക് നേരെയും അന്വേഷണത്തിന്റെ കുന്തമുനകൾ പാഞ്ഞെടുക്കുന്ന ദിവസങ്ങളാണ് വരാൻ പോകുന്നത് അതായത് ഇത് കുറച്ച് നേരത്തെ ആകേണ്ടതായിരുന്നു ആലപ്പുഴയിൽ ഒരു കുട്ടി തീവ്രവാദി വെല്ലുവിളിച്ചപ്പോൾ ആ കുട്ടിക്കാലൻ ഈ നാട്ടിലുള്ള കേരളക്കരയിലുള്ള മുഴുവൻ ഹിന്ദുക്കളെയും ക്രിസ്ത്യാനികളെയും നശിപ്പിക്കാൻ കൊല്ലാനുള്ള കാലനാണ് ഞങ്ങളെന്ന് പറഞ്ഞ് വെല്ലുവിളിച്ച് മുന്നോട്ട് വന്നപ്പോൾ തന്നെ ഈ തീവ്രവാദ സംഘടനയുടെ അടിവേരുകൾ എത്രമാത്രം ആഴത്തിൽ വേരൂന്നിയതാണ് എന്ന് ഇവർ മനസ്സിലാക്കണമായിരുന്നു ചെറിയ കുട്ടികളെ അടക്കം ഇവർ ഈ തീവ്രവാദവും കൊലയുമാണ് പഠിപ്പിക്കുന്നതെങ്കിൽ വലിയ ഒരു സമൂഹത്തെയും ഒരു നാടിനെയും ഒക്കെ വാർത്തെടുക്കേണ്ടുന്ന ഒരു നാടിനെ നയിക്കേണ്ടുന്ന ഈ പുതുതലമുറയിലെ കുഞ്ഞുമക്കളെ അവരുടെ കയ്യിലേക്ക് കഠാര കൊടുക്കുന്നത് പോലെ ഇത്തരം കൊലവിളി മുദ്രാവാക്യങ്ങൾ ഒരു മുറി അടച്ചിരുന്ന് 10-36 മാമാമാര് പഠിപ്പിച്ച് ഒരു മുതുകാലന്റെ തോളിലിരുന്ന് ഈ കുട്ടിക്കാലൻ വിളിക്കുന്നു ഡാ അരിയും മലരും ഒക്കെ വാങ്ങി വെച്ചോടാ ക്രിസ്ത്യാനികളെ കുന്തിരിക്കം വാങ്ങി വെച്ചോടാ നിന്നെയൊക്കെ കെട്ട് കെട്ടിക്കാനടാ ഞങ്ങൾ പോകുന്നത് NRCCA വിഷയം വന്ന സമയത്ത് 21-ൽ ഊരിയ വാള് അറബിക്കടലിൽ എറിഞ്ഞിട്ടില്ല അന്ന് പൂട്ടണമായിരുന്നു ഇവരുടെ വേരുകൾ അന്ന് ചെകയണമായിരുന്നു പക്ഷേ എന്ത് ചെയ്യാം നമ്മുടെ നാട്ടിന്റെ അവസ്ഥ വേലി തന്നെ വിളവ് തിന്നുന്നു ആരെയാണോ കള്ളനെ പിടിക്കാൻ ഏൽപ്പിച്ചത് അവര് തന്നെ ഈ കള്ളന് കാവൽ നിൽക്കുന്ന ഗതിയായി പോയി നമ്മുടെ നാടിന്റെ ഗതി അതുകൊണ്ടാണ് NIA ഇറങ്ങേണ്ടി വന്നത് അപ്പോൾ കൃത്യമായിട്ട് കേന്ദ്രത്തിന് മനസ്സിലായി കേരള പോലീസ് ആരുടെ പക്ഷമാണ്
ഇന്നലെ വരെ വേട്ടക്കാർക്ക് വേണ്ടുന്ന തരത്തിലുള്ള എല്ലാ സഹായ സഹകരണങ്ങളും ചെയ്തു കൊടുത്തിരുന്നത് പിണറായിയുടെ പോലീസാണ് എന്ന് മനസ്സിലായി കഴിഞ്ഞു. നിലാവിന്റെ കൂട്ടുകാർ അടുത്ത ഒരു വാട്സപ്പ് കൂട്ടായ്മയാണ്, ഫേസ്ബുക്ക് കൂട്ടായ്മയും ഉണ്ട്. ഈ ഉദ്യോഗസ്ഥരാണ് ഇതിനകത്തുള്ളതെല്ലാം. എന്തിന്? നാടിന്റെ രഹസ്യങ്ങൾ ചോർത്താൻ. ഇൻഷാ അല്ലാഹ് ഇൻകിലാബ് ഖുലൂ തക്ബീർ അല്ലാഹു അക്ബർ മുഴക്കണ്ടേ? നമുക്ക് ഇസ്ലാമിക രാജ്യമായിട്ട് പ്രഖ്യാപിക്കണ്ടേ? കേരളത്തെ ആക്കി മാറ്റണ്ടേ? കേരളത്തെ ആദ്യം, കേരളത്തെയും പിന്നൊന്നൊന്നായി പിടിച്ചു മാറ്റണ്ടേ? നമുക്ക് വിദേശ രാജ്യങ്ങളിൽ നിന്നും ഫണ്ടുകൾ ഒഴുക്കണ്ടേ? ഇവിടെ നിന്നുള്ള ചോര തിളപ്പുള്ള പൗരന്മാരുടെ തലച്ചോറിലേക്ക് ഈ തീവ്രവാദത്തിന്റെ ആശയം ഇട്ടുകൊടുത്ത് കയ്യിലേക്ക് കൊലക്കത്തിയും കൊടുത്ത് അയക്കണ്ടേ? രക്തസാക്ഷിയാക്കാൻ. സംഘപരിവാരങ്ങളോട് യുദ്ധം ചെയ്ത് നിങ്ങൾ രക്തസാക്ഷിയാകണമെന്ന് പറഞ്ഞ അഫ്സൽ കാസിമി എവിടെ പോയി? ഹർത്താലിന് ആഹ്വാനം ചെയ്തു കൊടുത്ത റഊഫ് എവിടെ പോയി? സത്താറ് ഛർദിച്ചതിനേക്കാളേറെ എത്രയോ അധികം തെളിവുകൾ റഊഫിൽ നിന്നും ലഭിക്കാനുണ്ട്. എന്നയേക്ക് കാര്യം കേരള പോലീസിൽ ഉണ്ട് എന്ന ഇന്റലിജൻസ് വിഭാഗം മുന്നറിയിപ്പ് നൽകിയിട്ടും പോപ്പുലർ ഫ്രണ്ട് പോലീസുകാരെ സംസ്ഥാന സർക്കാർ വെള്ളപൂശി സംരക്ഷിക്കുന്ന നിലപാടാണ് സ്വീകരിച്ചത്. പക്ഷേ അവര് രാജ്യത്തെ ഒറ്റുകൊടുക്കുന്ന ഒരു സംഘം പോലീസുകാർ കേരള പോലീസിൽ ഉണ്ട് എന്ന് അറിഞ്ഞിട്ട് പോലും അതിന്റെ വ്യക്തമായ തെളിവുകൾ NIA കേരള സംസ്ഥാനത്തിന് കൊടുത്തിട്ട് പോലും എന്ത് അന്വേഷണ പുരോഗതിയാണ് ഇവർക്കെതിരെ ഉണ്ടായിട്ടുള്ളത്? 873 എന്ന് പറഞ്ഞാൽ ചെറിയൊരു സംഖ്യയല്ല. അത്രയധികം ആളുകൾ PFI അനുകൂലിയായിട്ട് അനുകൂലികളായിട്ട് ഈ സംഘത്തിലേക്ക്, പോലീസ് സേനയിലേക്ക്, ഔദ്യോഗിക വൃത്തങ്ങളിലേക്ക് കയറിയിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ ഇത് ചെറിയ കാര്യമാണോ? കേന്ദ്ര ഏജൻസികൾ വിടുന്ന ലക്ഷണമൊന്നുമില്ല. പോലീസ് സേനയിൽ നിന്ന് കാണാതായ 25 തോക്കുകളും 12,061 വെടിയുണ്ടകളും പോപ്പുലർ ഫ്രണ്ടിന്റെ കൈകളിൽ എത്തിയോ എന്നുള്ള അന്വേഷണത്തിലേക്കാണ് കേന്ദ്ര ഏജൻസികൾ. പോലീസിൽ നിന്ന് തോക്കുകളും വെടിയുണ്ടകളും കാണാതാകുന്നെന്നോ? എന്തി പറയുന്നേ? ഇത്രയധികം ക്യാമറ ഇന്റലിജൻസ് സിസ്റ്റങ്ങളൊക്കെ ഉണ്ടായിട്ടും പോലീസ് സേനയ്ക്കകത്ത് നിന്ന് തോക്കുകളും വെടിയുണ്ടകളും കാണാതായ ലോക ചരിത്രം തന്നെ മാറ്റിമറിക്കുന്ന ഒരു സംസ്ഥാനമായിട്ട് നമ്മുടെ കേരളം മാറുന്നു. നമ്മൾ ഇതൊന്നും അറിയുന്നില്ല എന്ന വാർത്തകളാണ് വരുന്നത്. 2019 CAG റിപ്പോർട്ട് അടിസ്ഥാനമാക്കിയാണ് കൂടുതൽ അന്വേഷണവുമായി കേന്ദ്ര സർക്കാർ രംഗത്തെത്തിയിരിക്കുന്നത്. പോലീസിന്റെ സേനയിൽ നിന്നും തോക്കുകളും വെടിയുണ്ടകളും കാണാതായത് സംബന്ധിച്ച CAG റിപ്പോർട്ടിന്മേൽ കേന്ദ്ര ഏജൻസികൾ വിവരശേഖരണം ആരംഭിച്ചു കഴിഞ്ഞു. കാണാതായ വെടിക്കോപ്പുകൾ ദേശവിരുദ്ധ ശക്തികളുടെ പക്കലെത്തിയിട്ടുണ്ടോ എന്നതിനെ കുറിച്ചാണ് ഇപ്പോൾ കേന്ദ്ര. ഇനി എന്തിനാണ് കേരളം ഭരിക്കാൻ ഒരു മുഖ്യമന്ത്രി? എന്തിനാണ് പോലീസ് സേനയ്ക്കകത്തുള്ള ആയുധങ്ങൾ പോലും കൃത്യമായി സൂക്ഷിക്കാൻ അറിയാത്ത ഒരു ആഭ്യന്തര വകുപ്പ് ഇവിടെ? എന്തിനാണ് അവരെ നിയന്ത്രിക്കാൻ അറിയാത്ത ഇവരെയൊക്കെ പിരിച്ചുവിട്ട് കേന്ദ്രഭരണ പ്രദേശമായി കേരളം പ്രഖ്യാപിക്കുന്നതിലേക്കാണ് ഇക്കാര്യങ്ങൾ അടുത്തു വരുന്നത്? മറ്റേതെങ്കിലും ഒരു സംസ്ഥാനത്തിനുണ്ടാകുമോ ഈ ഒരു അവസ്ഥ? നമ്മുടെ നാട്ടുകാരെ, ഗുജറാത്തിൽ എന്ത് നടക്കുന്നു, UP എന്ത് നടക്കുന്നു, ആന്ധ്രയിൽ എന്ത് നടക്കുന്നു, ഡൽഹിയിൽ എന്ത് നടക്കുന്നു, എന്തേ ഇതൊന്നും റിപ്പോർട്ട് ചെയ്യാൻ മാധ്യമങ്ങൾ മത്സരിക്കാത്തത്? സാധിക്കില്ല. കാരണം ഈ മാധ്യമ മേലാളന്മാരുടെ കീശയിലും പച്ച പറ്റിയിട്ടുണ്ടോ എന്ന് അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. അന്വേഷണം നടത്തുന്നത് സംസ്ഥാന പോലീസിനെയും ആഭ്യന്തര വകുപ്പിനെയും പിടിച്ചുലച്ച CAG റിപ്പോർട്ടാണ് 2019 പുറത്തുവന്നത്. പോലീസിന്റെ പക്കലുണ്ടായിരുന്ന ആയുധങ്ങൾ 25 തോക്കുകളും 12,061 വെടിയുണ്ടകളും കാണാതായി എന്നായിരുന്നു റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടിയത്. ഈ വിവരം പുറത്തറിയിക്കാതിരിക്കാൻ പോലീസ് വാർത്ത മൂടിവെച്ചതായും റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിച്ചിരുന്നു. റിപ്പോർട്ട് വിവാദമായതിനെ തുടർന്ന് സർക്കാർ പ്രശ്നത്തിൽ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടിയത്. ഈ വിവരം പുറത്തറിയിക്കാതിരിക്കാൻ പിടിച്ചുലച്ച CAG റിപ്പോർട്ടാണ് 2019 പുറത്തുവന്നത്. പോലീസിന്റെ പക്കലുണ്ടായിരുന്ന ആയുധങ്ങൾ 25 തോക്കുകളും 12,061 വെടിയുണ്ടകളും കാണാതായി എന്നായിരുന്നു റിപ്പോർട്ടിൽ. എങ്ങനെയുണ്ട്? നമ്മൾ വിചാരിക്കുന്നതിനേക്കാൾ ഭീകരമാണ് ഈ കേരളത്തിന്റെ അവസ്ഥ. ഇത് ദേശവിരുദ്ധ ശക്തികൾ എടുത്തുപയോഗിക്കുന്ന, ഇത് പിന്നെ എങ്ങോട്ട് പോയി? മാഞ്ഞുപോയോ? ജിബിലിയിൽ വന്നു കൊണ്ടുപോയോ? അതോ പോലീസ് സംവിധാനങ്ങളിലൊക്കെ പ്രേതബാധയുണ്ടോ? അലക്സാണ്ടർ ജേക്കബ് സാറിനെ വിളിക്കേണ്ടി വരുമോ? റിട്ടയർഡ് DGP ആണ്. ഇതൊക്കെ ഒന്ന് തെളിയിക്കാൻ ഒരുപക്ഷെ അദ്ദേഹം ആത്മാവിനെ വിളിച്ചു വരുത്തിട്ടൊക്കെ കുറ്റം അങ്ങ് തെളിയിക്കും. ഇത്തരം ആളുകളാണ് പോലീസ് സേനയിൽ ഉള്ളതെങ്കിൽ നമ്മുടെ കാര്യം കട്ടപ്പുകയാകാൻ വല്ലതും പോണോ? അഫ്ഗാൻ ആകാതെ പെട്ടെന്ന് നമ്മൾ ആ നൂലാമാലയിൽ നിന്ന് രക്ഷപ്പെട്ടെന്ന് പറ. PFI ഇപ്പോഴെങ്കിലും പൂട്ടിയിട്ടില്ലായിരുന്നെങ്കിൽ ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾക്ക് നമ്മളൊക്കെ ഇരയാകുമായിരുന്നു. പോലീസ് വാർത്ത മൂടിവെച്ചതായും റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിച്ചിരുന്നു. റിപ്പോർട്ട് വിവാദമായതിനെ തുടർന്ന് സർക്കാർ പ്രശ്നത്തിൽ ഇടപെടുകയും ക്രൈംബ്രാഞ്ച് അന്വേഷണം പ്രഖ്യാപിക്കുകയുമാണ് ഉണ്ടായത്.
സി ബി ഐ അന്വേഷണം ഒഴിവാക്കാൻ വേണ്ടിയായിരുന്നു സർക്കാർ അന്വേഷണം പ്രഖ്യാപിച്ചതെന്ന ആരോപണങ്ങൾ ആ സമയത്ത് ഉയർന്നു വന്നിരുന്നു. സി ജി റിപ്പോർട്ട് തെറ്റാണെന്നും തോക്കുകൾ കാണാതായിട്ടില്ല എന്നും 3000 വെടിയുണ്ട മാത്രമാണ് കാണാതായതെന്നും വ്യക്തമാക്കിയിട്ടുള്ള റിപ്പോർട്ടാണ് ക്രൈംബ്രാഞ്ച് നൽകിയത്. റിപ്പോർട്ടുകളിൽ രണ്ട് കാര്യം പറയുമ്പോൾ യഥാർത്ഥ വസ്തുതകൾ എന്താണെന്ന് പരിശോധിക്കാനാണ് കേന്ദ്ര ഏജൻസികളുടെ ലക്ഷ്യം. വളരെ ഗുരുതരമായ വിവരങ്ങൾ അടങ്ങിയതാണ് സി ജി റിപ്പോർട്ടെന്നും കേന്ദ്ര ഏജൻസികൾ വിലയിരുത്തുന്നുണ്ട്. പോലീസ് സേനയിലെ തോക്കുകളും വെടിയുണ്ടകളും കാണാതായ വിവരം പുറത്തുപോകാതിരിക്കാൻ ഉദ്യോഗസ്ഥന്മാർ പരമാവധി ശ്രമിച്ചുവെന്നുള്ള സി ജി റിപ്പോർട്ട് പരാമർശത്തെ വളരെ ഗൗരവത്തോടു കൂടിയാണ് ആയുധശേഖരത്തിൽ. എന്തിനാണ് കാക്കിയിട്ട് കുറേയധികം നക്ഷത്രങ്ങളും നമ്മുടെ പേരിനോടൊപ്പം മുമ്പിലും പുറകിലും ഒക്കെ കുറേയധികം ഇംഗ്ലീഷ് അക്ഷരമാലയിലെ ചില അക്ഷരങ്ങളും ഒക്കെ ചേർത്ത് ഇവരൊക്കെ അവിടെ ഇരിക്കുന്നത് എന്തിനാണ്? ഇസ്ലാമിക രാജ്യമാക്കുന്നതിനു വേണ്ടി ഈ മതതീവ്രവാദികൾക്ക് കുട പിടിക്കാനോ? കുറവ് പോലീസിന് അറിയാമായിരുന്നിട്ടും കാരണക്കാരായ കുറ്റവാളികളെ ശിക്ഷിക്കുന്നതിന് പകരം മൂടിവെക്കാൻ ഉദ്യോഗസ്ഥർ ശ്രമിച്ചത് എന്നും സി ജി റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. തിരുവനന്തപുരം സ്പെഷ്യൽ ആംഡ് പോലീസ് ബറ്റാലിയനിലാണ് ആയുധങ്ങളുടെയും കാർട്രിഡ്ജുകളുടെയും സ്റ്റോക്കിൽ കുറവ് കണ്ടെത്തിയത്. ആയുധങ്ങളുടെയും വെടിക്കോപ്പുകളുടെയും ചുമതലയുള്ള ഉദ്യോഗസ്ഥന്മാർ ആഴ്ചയിൽ ഒരിക്കലെങ്കിലും അവ പരിശോധിക്കുകയും സ്റ്റോറിൽ സൂക്ഷിച്ചിട്ടുള്ള ആയുധങ്ങളുടെയും വെടിക്കോപ്പുകളുടെയും കൃത്യത അതിനായി സൂക്ഷിച്ചിട്ടുള്ള ഒരു രജിസ്റ്ററിൽ രേഖപ്പെടുത്തുകയും വേണമെന്നുള്ള നിർദ്ദേശം നേരത്തെ നിലവിലുണ്ടായിരുന്നു. കമാൻഡർ അല്ലെങ്കിൽ സർക്കിൾ ഇൻസ്പെക്ടർമാർ മാസത്തിലൊരിക്കൽ ആയുധങ്ങളുടെയും വെടിക്കോപ്പുകളുടെയും സ്റ്റോക്ക് റൂമിൽ മിന്നൽ പരിശോധന നടത്തണമെന്നും ഇതിനായി സൂക്ഷിച്ചിട്ടുള്ള രജിസ്റ്ററിൽ രേഖപ്പെടുത്തണമെന്നും നിർദ്ദേശിച്ചിരുന്നു. അതുപോലെ തന്നെ പോലീസ് സൂപ്രണ്ട് അല്ലെങ്കിൽ കമാൻഡിന്റെ 6 മാസം ഒരിക്കൽ ആയുധങ്ങളുടെയും വെടിക്കോപ്പുകളുടെയും പരിശോധന നടത്തി കൃത്യത ഉറപ്പുവരുത്തണമെന്നും നിർദ്ദേശിച്ചിരുന്നു. ഈ നിർദ്ദേശങ്ങൾ കാറ്റിൽ പറത്തിയെന്ന് വ്യക്തമാക്കിക്കൊണ്ടാണ് ആയുധങ്ങളുടെ എണ്ണത്തിൽ കുറവ് രേഖപ്പെടുത്തിയത്. രാജ്യവിരുദ്ധ ഇവര് തന്നെ അവർക്ക് മറിച്ചു കൊടുത്തതാ. പിന്നെ ഇവരോട് തന്നെ എണ്ണം നോക്കി ഇൻസ്പെക്ഷൻ ചെയ്യണമെന്ന് പറയുന്നത് എന്ത് അടിസ്ഥാനത്തിലാണ്? കുട്ടികളുടെ പക്കൽ ഈ ആയുധങ്ങൾ എത്തിയിട്ടുണ്ടോ എന്ന ആശങ്കയിലാണ് ആഭ്യന്തരമന്ത്രി. നിയമ വിരുദ്ധമായ പ്രവർത്തനങ്ങളുടെ പേരിൽ പോപ്പുലർ ഫ്രണ്ടിന് പോലീസ് ഉദ്യോഗസ്ഥരുടെ മക്കൾക്ക് കളിപ്പാട്ടമായിട്ട് കളിക്കാൻ കൊണ്ടു കൊടുത്തോ? പിന്നെ എവിടെ എത്തി ഇത്? എൻഐഎ അന്വേഷിച്ചാൽ, കേന്ദ്ര ഇന്റലിജൻസ് ഏജൻസി അന്വേഷിച്ചാൽ ഇത് കൃത്യമായ വിവരങ്ങൾ നമ്മളിലെത്തും. അതല്ലെങ്കിലോ പഴയ പോലെ തന്നെ തഥൈവ. ചെയ്തോടെ ഈ ആശങ്കകൾക്ക് വലിപ്പം വച്ചിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഈ ആയുധങ്ങൾ നിയമവിരുദ്ധ ശക്തികളുടെ കയ്യിൽ എത്തിയിട്ടുണ്ടോ എന്ന പരിശോധനയ്ക്കായി കേന്ദ്ര അന്വേഷണ ഏജൻസികൾ രംഗത്തിറങ്ങുന്നത്. കേരള പോലീസ് EFI ഓഫീസുകൾ റെയ്ഡ് ചെയ്തില്ലേ? ആ പിടിക്കപ്പെട്ടതിൽ ഉണ്ടാകും ഇതൊക്കെ. ഫ്രണ്ട് സാന്നിധ്യമായിട്ടുണ്ട് എന്ന് സ്ഥിരീകരിക്കപ്പെട്ടതോടെ ഈ ആശങ്കകൾക്ക് ബലം കൂടി വരുന്നു എന്നുള്ള റിപ്പോർട്ടുകളാണ് വരുന്നത്. മുഖ്യന്റെ വിദേശ ടൂർ കഴിഞ്ഞ് ഏജൻസികൾ നാടെങ്ങും അരിച്ചു പറക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. കേരള പോലീസ് അന്വേഷണം മതിയാക്കിയ യൂറോപ്പിൽ ഒരു ടൂർ പോകുന്നത് ഇത്രമാത്രം വലിയ തെറ്റാണോ എന്ന് പിണറായി ചോദിച്ചാൽ നമ്മൾ എന്ത് ഉത്തരം പറയും? ഒരു ഭാഗത്ത് ശിവശങ്കരൻ, വേറൊരു ഭാഗത്ത് ലാവ്ലി, വേറൊരു ഭാഗത്ത് ബിരിയാണി ചെമ്പ്, പിന്നെ സ്വപ്നയുണ്ട് നട അടച്ചെടുക്കുന്നു. പിന്നെ PFI അവര് താഴെ വീണതുകൊണ്ട് ഇനി നോക്കാനുമില്ല. തന്നെയുമല്ല അവരുടെ ഹിറ്റ് ലിസ്റ്റിലും കക്ഷിയുണ്ട്. ഇത് എല്ലാം കൊണ്ടും ആകെ പുലിവാല. എന്ത് തന്നെയായിരുന്നാലും മതതീവ്രവാദികൾക്കു വെള്ളം കോരുമ്പോൾ സൂക്ഷിക്കേണ്ടിയിരിക്കുന്നു, സൂക്ഷിക്കേണ്ടിയിരുന്നു. രാജ്യത്തെ ഒറ്റുകൊടുത്തപ്പോൾ അറിഞ്ഞില്ല അല്ലേ? ഇപ്പോഴും പറയുന്നു അവരെ വേട്ടയാടണ്ട, വേട്ടയാടണ്ട. അത് കാരണം വേട്ടയാടിയാൽ ഈ തോക്കുകളും തെളിവുകളും വെടിയുണ്ടകളും ഒക്കെ നമ്മളുടെ കയ്യിലെത്തും. പിന്നെ അതിന്റെ സോഴ്സായി, അന്വേഷണമായി, പിന്നെ കുറെ പത്രവാർത്തകളായി. അയ്യോ വേണ്ടേ, അതുകൊണ്ട് ആ പാവത്തുങ്ങളെ അങ്ങ് വെറുതെ വിട്ടേക്കെന്ന് പറഞ്ഞത് വലിയ തെറ്റാണെന്ന്. നന്ദി.